നമസ്കാരം, ഭാരത് ദേവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വലിയ വിഷയമാണ് സ്ത്രീകളിലെ കുറ്റവാളികളുടെ എണ്ണം കൂടുന്നു എന്നുള്ളത്. പലതരത്തിലുള്ള കുറ്റവാളികൾ സ്ത്രീകളുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ വളരെ കുറച്ച് സ്ത്രീകളായിരുന്നു കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നതെങ്കിൽ ഇന്ന് പുരുഷന്മാരെക്കാളേറെ സ്ത്രീകൾ എല്ലാത്തരം കുറ്റകൃത്യങ്ങളിലും, അത് ബലാത്സംഗം കേസുകൾ മുതൽ എടുത്തു നോക്കിയാൽ, അങ്ങനെ നോക്കിയാൽ എല്ലാ തരത്തിലും പോക്സോ കേസടക്കം, ബലാത്സംഗ കേസടക്കം, മോഷണ കേസടക്കം, ഇങ്ങനെ എല്ലാ കേസുകളും, കൊലപാതകം അടക്കമുള്ള കേസുകളിൽ സ്ത്രീ കുറ്റവാളികൾ ഏറെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെയൊക്കെ കാലത്ത് ഒരു ഡോക്ടർ ഓമനയോ ഒരു ശോഭാ ജോണോ ഒക്കെ കെ ഡി ലിസ്റ്റിൽ പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഏതാണ്ട് സമൂഹത്തിന്റെ ഒരു 20% സ്ത്രീകൾ ഇത്തരത്തിലുള്ള കേസുകളിൽ പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ കുട്ടികളടക്കം, ചെറിയ പെൺകുട്ടികളടക്കം മയക്കുമരുന്നിന്റെയും മറ്റും വാഹകരായി മാറുന്നു. പെൺകുട്ടികളെ പെൺവാണിഭ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കൊലപാതകങ്ങളിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കവർച്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ധന്യ എന്ന് പറയുന്ന ഒരു യുവതി 20 കോടി രൂപയാണ് ഒരു സ്ഥാപനത്തിന്റെ അടിച്ചുമാറ്റിക്കൊണ്ട് ആ സ്ഥലം വിട്ടതും പിന്നീട് പിടിക്കപ്പെട്ടതുമൊക്കെ. അപ്പോ ആ സ്ത്രീയുടെ കൂസലില്ലായ്മ പോലും നമ്മൾ കണ്ട് ഞെട്ടിയിട്ടുണ്ട്. അവർ മാധ്യമപ്രവർത്തകരോടക്കം ചന്ദ്രനിൽ ഞാൻ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറി നടന്നു വരുന്ന ആ രംഗമൊക്കെ കാണുന്നവർക്ക് സിനിമാ കഥകളെ വെല്ലുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൊറിയർ കൊടുക്കാനാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീ വഞ്ചിയൂരുള്ള ഒരാളുടെ വീട്ടിലേക്ക്, ഒരു വീട്ടമ്മയുടെ, വീട്ടമ്മയുടെ പേര് ഞാൻ പറയുന്നില്ല, മാധ്യമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം ആ വീട്ടമ്മ ഇതിൽ നിരപരാധിയായതുകൊണ്ട് അവരുടെ പേര് പറയേണ്ട കാര്യമില്ല. അവിടേക്ക് എത്തുന്നു, അവരെ വിളിച്ചു വരുത്തുന്നു. അവരുടെ അച്ഛൻ പുറത്തേക്ക് വരുന്നു, കൊറിയർ അവരിലെ കൊടുക്കാതെ അവരുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ സ്ത്രീയെ വിളിച്ചു വരുത്തുന്നു. ആ സ്ത്രീയുടെ കയ്യിലേക്ക് നിറയെ ഒഴിക്കുന്നു. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഈ സ്ത്രീയുടെ ഭർത്താവിന്റെ കാമുകിയായിരുന്നു ഇവർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവർ പറയുന്നത്, ഇപ്പോ ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞിരുന്നത് ഈ ഭർത്താവ് സജിത്ത് എന്നാണ് പേര്, അയാളുമായി, അയാള് മാലിദ്വീപിലാണ്, അയാളും ഇവരും ഈ ഡോക്ടർ ദീപ്തിമോൾ ജോസ് എന്നാണ് ഈ പ്രതിയുടെ പേര്. ഈ പ്രതിയും അതുപോലെ തന്നെ ഇവരുടെ ഭർത്താവും തമ്മിൽ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഉണ്ടായ പരിചയം. കുറെ കാലം ദീപ്തി ഈ സജിത്തിന്റെ പിറകെ നടന്നു, അതൊന്നും നടന്നില്ല. അതിനുശേഷം അവർ മാലിയിലേക്ക് പോയി. അപ്പോൾ ഭാര്യയെ വിവരങ്ങളെല്ലാം ധരിപ്പിച്ച ശേഷമാണ് പോയത്. ആ വൈരാഗ്യമാണ് എന്നാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവർ മൊഴി മാറ്റിയിട്ടുണ്ട്, തന്നെ ഇയാൾ ബലാത്സംഗം ചെയ്തതിന്റെ വൈരാഗ്യം കൊണ്ടാണ് താൻ ഇങ്ങനെ വെടിവെച്ചത് എന്നാണ് പിടിക്കപ്പെട്ടപ്പോൾ ഇപ്പോൾ നൽകിയ മൊഴിയിൽ ഈ ലേഡി ഡോക്ടർ പറയുന്നത്. വളരെ പ്രശസ്തമായ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഈ ലേഡി ഡോക്ടർ, അവരുടെ പേരടക്കം സൈറ്റുകളിൽ നിന്നും മറ്റും, ആശുപത്രി അവരുടെ സൈറ്റുകളിൽ നിന്നുമൊക്കെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും സ്ത്രീ കുറ്റവാളികൾ ഇങ്ങനെ ഒരു സ്ത്രീയെ അപമാനിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വകവരുത്താൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകമെന്നാണ്. വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു പ്രൊഫഷൻ, പ്രത്യേകിച്ച് ഒരു പ്രൊഫഷനുള്ള ഒരു ഡോക്ടർ, ആ ഡോക്ടർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പെടുന്നത്? അവർ ഓൺലൈനിലൂടെ എയർഗൺ വാങ്ങിച്ച് പരിശീലിച്ച് മറ്റൊരാളുടെ കാറെടുത്ത് കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റി വളരെ വിദഗ്ധമായ ഒരു ക്രിമിനലിനെ പോലെ അവർ പെരുമാറുകയും, അവർ വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ഒരു സ്ത്രീയോട്, അവരിതിനൊന്നിനും ഭാഗഭാക്കല്ലാത്ത ഒരു സ്ത്രീയെ പോയി വെടിവെക്കാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഘടകങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സ്ത്രീകളുടെയൊക്കെ മാനസികാരോഗ്യം ഇത്തരത്തിൽ മാറിപ്പോകുന്നുണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ പണ്ടൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴും സ്ത്രീകളൊന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നില്ല. എന്നാൽ സ്ത്രീ കുറ്റവാളികൾ കൂടുന്നു എന്നുള്ളത് ഗൗരവത്തോടെയും ആശങ്കയോടെയും തന്നെ സമൂഹം കാണേണ്ടതാണ്. ഈ വിഷയത്തിൽ ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നിയമത്തിന്റെ വഴി തേടേണ്ടതാണ്. ഒരു വർഷത്തിന് ശേഷമാണോ ഇവർ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് ഡോക്ടർ പറയുമ്പോൾ, അവർ ഒരു വർഷത്തിന് ശേഷമാണ് അവർ ഈ ഇയാളുടെ ഭാര്യയെ വെടിവെക്കാനും മറ്റും വരുന്നത്. അപ്പോ അന്ന് ബലാത്സംഗം ചെയ്തതിന്റെ വൈരാഗ്യം ഒരു വർഷത്തിന് ശേഷം ഈ സ്ത്രീയോട് തീർക്കാനുള്ള കാരണം എന്താണ്? അപ്പോ ബലാത്സംഗമല്ല ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതും ഈ ലേഡി ഡോക്ടർക്ക് കുടുംബമുണ്ട്, അവരുടെ ഭർത്താവും ഡോക്ടറാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവം തന്നെയാണ് ഈ സംഭവം. കുറ്റവാളികളുടെ എണ്ണം കൂടുന്നു, സ്ത്രീ കുറ്റവാളികളുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് ഗൗരവത്തോടെ തന്നെ കാണണം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള അവർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതൊരു മാനസിക പ്രശ്നം തന്നെയാണ്, മറ്റുള്ളവരോട് പകയും വിദ്വേഷവും ഒക്കെ നിരന്തരം കൊണ്ടു നടക്കുന്നത്. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവാം, പക്ഷേ ഒരു പക ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ വർഷങ്ങളോളം കൊണ്ടു നടക്കുന്ന ഒരു മാനസിക വൈകല്യം തന്നെയാണ് ഇത്. യഥാർത്ഥത്തിൽ ട്രീറ്റ്മെന്റ് വേണ്ട ഒരു മാനസിക വൈകല്യം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള ആളായതുകൊണ്ട് ചിലപ്പോൾ ആ തരത്തിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേസിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ സാധ്യതകളുണ്ട്. പക്ഷേ ഇവർ ചെയ്ത ഗൗരവം കുറച്ചുകൂടി വലുതാണ്. കാരണം അവർ ഡോക്ടറാണ്, അവർക്ക് കൃത്യമായി എങ്ങനെ വെടിവെച്ചാൽ, എവിടെ വെടികൊണ്ടാൽ മരിക്കും എന്നൊക്കെ കൃത്യമായി അറിയുന്ന ഒരാൾ, അവരുടെ മെഡിക്കൽ എത്തിക്സിനെ പോലും, ആ എത്തിക്സ് പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരാളുടെ ജീവൻ എടുക്കാൻ തുനിയുമ്പോൾ, ജീവൻ സംരക്ഷിക്കേണ്ട ആൾ ഒരാളുടെ ജീവൻ എടുക്കാൻ തുനിയുമ്പോൾ
ഒരു ഘട്ടത്തിലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ബലാത്സംഗമാണോ ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. ഇവരുടെ മെഡിക്കൽ ബിരുദമടക്കം റദ്ദി ചെയ്യുകയും ഇനി അവരെ ഇത്തരം ഒരു പ്രൊഫഷൻ കൊള്ളാത്ത ഒരാളാണ് എന്ന് നമുക്ക് ഇവർക്ക് മനസ്സിലാകുന്നു. അവർക്ക് കൃത്യമായ രീതിയിൽ ഇനി ഒരു ഡോക്ടറും അല്ലെങ്കിൽ ഇനി ഒരു ആരോഗ്യ സംരക്ഷകരും ഒരു ജീവൻ സംരക്ഷിക്കേണ്ട വ്യക്തിയും ഇത്തരത്തിൽ പെരുമാറരുത് എന്ന കൃത്യമായ സന്ദേശം കൂടി നൽകാൻ കഴിയുന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു വകുപ്പ് കൂടി ചേർത്തുകൊണ്ട് വേണം തീർച്ചയായും ഈ സ്ത്രീയുടെ പേരിൽ കേസെടുക്കാനും അത് കോടതിയിലെത്തിക്കാനും എന്നുള്ളതാണ് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.